ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചാന്മാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അലങ്കാര പക്ഷികളെ വളർത്തുന്ന അല്ലെങ്കിൽ ഇനി വളർത്താൻ ആഗ്രഹിക്കുന്ന, പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഇത് ഉപകാരപ്പെടുക അലങ്കാര പക്ഷികളെ വളർത്തുന്ന ബ്രീഡേഴ്സിനാണ്. അപ്പൊ അവർക്കൊക്കെ വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ ഈ അലങ്കാര പക്ഷികളെ വളർത്തുന്നവർ എന്താണ്, ഈ ബ്രീഡേഴ്സ് അല്ലെങ്കിൽ ഇനി വളർത്താൻ ആഗ്രഹിക്കുന്നവർ പല ആളുകളും എന്താണ് ഇന്ന് ഷോപ്പുകളിൽ അല്ലെങ്കിൽ ഈ ബ്രീഡേഴ്സിന്റെ അടുത്തൊക്കെ പോയിട്ട് എന്താണ് അലങ്കാര പക്ഷികൾ വാങ്ങുമ്പോൾ ചോദിക്കാറുണ്ട്, ഇത് മെയിലാണോ ഇത് ഫീമെയിലാണോ. അങ്ങനെ നമ്മൾ മെയിലും ഫീമെയിലൊക്കെ നോക്കിയിട്ടാണ് ഐഡന്റിഫൈ ചെയ്തിട്ടാണ് വാങ്ങാറുള്ളത്. അപ്പോ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ മെയിൽ ഫീമെയിൽ ഐഡന്റിഫിക്കേഷന് വേണ്ടിയിട്ട് ഇന്നെന്താണ് നിലനിൽക്കുന്ന രണ്ട് ശാസ്ത്രീയ രീതികളെ കുറിച്ചിട്ടാണ്. അപ്പോൾ ആ രണ്ട് രീതികൾ ഏതൊക്കെയാണ്, അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അതിന്റെ പോരായ്മകൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ കണ്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോ ഇന്ന് പല ആളുകളും ബേർഡ്സിനെ വാങ്ങാൻ പോകുമ്പോഴൊക്കെ എന്താണ് പ്രത്യേകിച്ച് എന്താണ് വളരെ എക്സ്പെൻസീവായ ബേർഡ്സിനൊക്കെ വാങ്ങുമ്പോൾ എന്താണ് പല ആളുകളും നോക്കുന്ന ഒരു കാര്യമാണ്, ഇത് മെയിലാണോ ഫീമെയിലാണോ. അങ്ങനെ മെയിലും ഫീമെയിലൊക്കെ വേർതിരിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് വാങ്ങാറുള്ളത്. പല ആളുകളും പെയറായിട്ട് വാങ്ങും. അപ്പൊ ചിലപ്പോഴൊക്കെ എന്താണ് ഈ പെയറായി വാങ്ങുമ്പോൾ പലപ്പോഴും അതിൽ അബദ്ധങ്ങൾ സംഭവിക്കാറുണ്ട്. പക്ഷെ എന്താ വെച്ചാൽ ചിലപ്പോൾ അതെന്താവും, രണ്ടും ആണ് മെയിലായി പോകും, ചിലപ്പോൾ രണ്ടും ഫീമെയിലായി പോകും. ഇങ്ങനെ അബദ്ധങ്ങൾ സംഭവിക്കാറുണ്ട്. അപ്പൊ ഇന്ന് അലങ്കാര പക്ഷികളിൽ ഈ ജെൻഡർ ഐഡന്റിഫിക്കേഷന് വേണ്ടി രണ്ട് ശാസ്ത്രീയമായ രണ്ട് രീതികളാണ് നിലനിൽക്കുന്നത്. അപ്പൊ അതിൽ ഒന്നാമത് തന്നെ എൻഡോസ്കോപ്പ് രീതിയും രണ്ടാമത്തൊന്ന് DNA ടെസ്റ്റിംഗ് രീതിയുമാണ്. അതിൽ എൻഡോസ്കോപ്പ് രീതിയിലോട്ട് വരുമ്പോൾ ഇതെന്താണ്, സർജിക്കൽ രീതിയാണ്. അപ്പൊ ഈ സർജിക്കൽ പരമായിട്ട് എന്താകും, ഈ ബാഹ്യ പ്രജനനത്തിന്റെ അവയവങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചതിന് ശേഷമായിരിക്കും അവരെന്താകുക, ആണാണോ പെണ്ണാണോ എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയുക. അപ്പൊ അതെന്താണ്, ഈ സർജിക്കൽ രീതി ആയതുകൊണ്ട് തന്നെ വളരെ അങ്ങനെ ഒരു അറിയപ്പെടാത്ത രീതി കൂടിയാണ് ഈ എൻഡോസ്കോപ്പ് രീതി എന്നുള്ളത്. പോരാതിന് തന്നെ അതിന് ചില ലിമിറ്റേഷൻസ്, പോരായ്മകളുമുണ്ട്. ഒന്നാമത് ഇതിന്റെ പോരായ്മ എന്ന് പറയുമ്പോൾ ഇങ്ങനെ സർജിക്കൽ രീതി ആയതുകൊണ്ട് തന്നെയാണ് പല ബ്രീഡേഴ്സും അത് തെരഞ്ഞെടുക്കാത്തത് എന്നുള്ളത്. അതാണ് ഒന്നാമത്തെ ഒരു പോരായ്മ. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു പോരായ്മ എന്ന് പറയുമ്പോൾ അതെന്താ വെച്ചാല് ഈ എല്ലാതരം ബേർഡ്സിനും ഒരിക്കലും ഇതിൽ കഴിയില്ല, ആണാണോ പെണ്ണാണോ എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് എന്താ വെച്ചാല് ഈ അഡൽട്ടായതായ പ്രായപൂർത്തിയെത്തിയ ബേർഡുകളിൽ മാത്രമാണ് കഴിയുള്ളൂ, ഇത് ആണാണ് മെയിലാണ് എന്നുള്ളത് തിരിച്ചറിയാൻ ഈ എൻഡോസ്കോപ്പ് രീതികളോട് കഴിയുള്ളൂ. അപ്പൊ അത് അതിന്റെ വലിയൊരു പോരായ്മ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ പല ബ്രീഡേഴ്സും ഇന്നെന്താണ് തന്റെ ബേർഡ് ബ്രീഡിംഗ് ആയി പുറത്തിറങ്ങി കഴിഞ്ഞ ആ കുട്ടികളെ വിൽപ്പനയ്ക്ക് വേണ്ടി, സെല് ചെയ്യാൻ വേണ്ടി വെക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് ബ്രീഡേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയൊരു പോരായ്മ തന്നെയാണ്. അപ്പൊ ചെറുപ്പത്തിലെ ഇങ്ങനെ മനസ്സിലാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് പല ബ്രീഡേഴ്സും ഇന്ന് ആ രീതി ഉപയോഗിക്കാത്തത്. അപ്പൊ അതിന്റെ വലിയൊരു പോരായ്മ തന്നെയാണ്. അതുപോലെ തന്നെ പല ആളുകൾക്കും ഇന്ന് ബേർഡ്സിന്റെ ചിക്സിനെയാണ് ആവശ്യമുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത് ഈ എൻഡോസ്കോപ്പ് രീതിയിലൂടെ തിരിച്ചറിയുക എന്നുള്ളത് നമുക്ക് അഡൾട്ടായി മാത്രമേ തിരിച്ചറിയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ചിക്സിനെ ബ്രീഡേഴ്സ് കൊടുക്കുക എന്നുള്ളത് അവർക്ക് വളരെ ബുദ്ധിമുട്ടായ ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു രീതി ഇന്ന് പ്രചാരത്തിൽ ഇല്ലാത്തത്. ഇനി രണ്ടാമത്തെ രീതി പറയുമ്പോൾ DNA ടെസ്റ്റിംഗ് ആണ്. DNA ടെസ്റ്റിംഗ് പറയുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന രീതിയാണ്. ഇന്ന് വളരെ പ്രചാരത്തിലുള്ളതായ, ബ്രീഡേഴ്സിനൊക്കെ വളരെ മുൻഗണനയിൽ നിൽക്കുന്നതായ ഒരു രീതി തന്നെയാണ് ഈ DNA ടെസ്റ്റിംഗ് എന്നുള്ളത്. അപ്പൊ ഈ DNA ടെസ്റ്റിലൂടെ നമുക്ക് എല്ലാത്തരം ബേർഡ്സിന്റെയും ജെൻഡർ ഐഡന്റിഫിക്കേഷൻ നമുക്ക് നടത്താൻ കഴിയും. പ്രത്യേകിച്ച് എന്താ വെച്ചാൽ ഈ ചെറിയ വിരിഞ്ഞിറങ്ങിയ ബേർഡ്സിന്റെ കുട്ടികൾ മുതൽ വലിയ ഏത് പ്രായമെത്തിയ ബേർഡ്സിന്റെയും ജെൻഡർ നമുക്ക് കഴിയും ഈ DNA ടെസ്റ്റിലൂടെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അപ്പൊ അത് DNA ടെസ്റ്റിന്റെ വളരെ വലിയൊരു മേന്മ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത് പല ബ്രീഡേഴ്സും ഉപയോഗിക്കുന്നതും ഇന്ന് ഇത് വളരെ പ്രചാരത്തിൽ വരാനുള്ള കാരണവും ഇത് തന്നെയാണ്. അപ്പൊ ഈ വളരെ എക്സ്പെൻസായ ബേർഡ്സിന്റെ, പ്രത്യേകിച്ച് മക്കാവോ, കൊക്കാറ്റോ, അതുപോലെ തന്നെ ആമസോൺ, ഗ്രേ പാരറ്റ് തുടങ്ങിയ ഈ തത്ത ഇനങ്ങൾ വരുന്ന ഈ ബേർഡ്സിന്റെ ജെൻഡർ ഐഡന്റിഫിക്കേഷൻ നടത്താൻ വളരെ 100% റിസൾട്ട് നമുക്ക് ലഭിക്കണമെങ്കിൽ DNA ടെസ്റ്റിംഗ് മാത്രമാണ് വളരെ നല്ലൊരു വഴി എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പല ആളുകളും ഇന്നെന്താണ് DNA ടെസ്റ്റിനെ ആശ്രയിക്കുന്നത്. അപ്പൊ ഇനി എങ്ങനെയൊക്കെയാണ് ഈ DNA ടെസ്റ്റിന് ചെയ്യുന്നത് എന്നുള്ളതാണ്.
ഒന്ന് എന്താ വെച്ചാൽ നമുക്ക് എന്താകാൻ കഴിയും, ഈ ബേർഡ്സിന്റെ തൂവലുകൾ നോക്കിക്കൊണ്ട്, അതുപോലെ തന്നെ ബേർഡ്സിന്റെ ഒരു തുള്ളി രക്തം എടുത്തുകൊണ്ട്, അതല്ലെങ്കിൽ വിരിഞ്ഞിറങ്ങിയ മുട്ട, ഈ കാര്യങ്ങൾ നോക്കിക്കൊണ്ടാണ് DNA ടെസ്റ്റിംഗ് നടക്കുന്നത്. അപ്പൊ നമുക്ക് എന്താവാം, ഈ തൂവലുകളുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ തൂവലിന്റെ രീതിയിൽ DNA ടെസ്റ്റ് നടത്തുമ്പോൾ നമുക്ക് എന്താ കഴിയില്ല, ഒരിക്കലും ഈ കൊഴിഞ്ഞു പോകുന്നതായ തൂവലുകളിൽ നിന്ന് DNA ടെസ്റ്റ് നമുക്ക് എടുക്കാൻ കഴിയൂല. നമ്മൾ എടുക്കേണ്ടത് ഇവരുടെ നെഞ്ഞിന്റെ ഭാഗത്തുള്ളതായ ചെറിയ തൂവലുകളിൽ നിന്നാണ് നമുക്ക് എന്താ കഴിയുള്ളൂ, DNA ടെസ്റ്റിലൂടെ ഈ ബേർഡ്സിന്റെ ജെൻഡർ ഐഡന്റിഫിക്കേഷൻ നമുക്ക് തിരിച്ചറിയാൻ കഴിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ നെഞ്ചിന് ഭാഗത്തുള്ളതായ ചെറിയ തൂവലുകൾ നമ്മൾ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ കൊഴിഞ്ഞു പോകുന്ന ചുവലുകൾ നമ്മൾ എടുക്കരുത്, അതിന് നമുക്ക് DNA ടെസ്റ്റ് ലഭ്യമാവുകയില്ല. അപ്പൊ അതാണ് തൂവലിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി രണ്ടാമത്തെ രീതി പറയുമ്പോൾ ഒരു തുള്ളി രക്തത്തിൽ നിന്നാണ്. അപ്പൊ രക്തത്തിൽ നിന്ന് നമ്മൾ DNA ടെസ്റ്റ് നടത്തുമ്പോൾ ബേർഡ്സിന്റെ അലങ്കാര പക്ഷികളുടെ നഖം മുറിച്ചോ അതല്ലെങ്കിൽ ഈ അലങ്കാര പക്ഷികളുടെ വിരലി കുത്തിയോ രക്തമെടുത്തുകൊണ്ടാണ് നമ്മൾ എന്താവാറുള്ളത്, DNA ടെസ്റ്റ് നടത്താറുള്ളത്. അപ്പോൾ അങ്ങനെ രക്തമെടുത്തുകൊണ്ടും എന്താവാം, DNA ടെസ്റ്റിന് വിധേയമാക്കാം. ഇനി മൂന്നാമത്തെ രീതി അറിയുമ്പോൾ മുട്ട അഥവാ വിരിഞ്ഞിറങ്ങുക ബേർഡ്സിന്റെ മുട്ടയുടെ തോടുകൾ നോക്കിക്കൊണ്ടെന്താൻ കഴിയും, DNA ടെസ്റ്റ് നടത്താൻ കഴിയും. അപ്പൊ ഈ വിരിഞ്ഞിറങ്ങിയ മുട്ടയുടെ തോട് അത് 3-4 മണിക്കൂറിനുള്ളിൽ നമ്മൾ എന്താവണം, DNA ടെസ്റ്റിന് വിധേയമാക്കേണ്ടതുണ്ട്. കാരണം എന്താ വെച്ചാൽ ആ വിരിഞ്ഞിറങ്ങിയ മുട്ടയുടെ തോടിൽ എന്തുണ്ടായിരിക്കും, ഒരുപാട് രക്തക്കുഴലുകൾ ഉണ്ടാവും, അതിൽ രക്തങ്ങളൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്താവേണ്ടത്, ഈ ഒരു ടൈമിനുള്ളിൽ നമ്മൾ എന്താവണം, ഈ മുട്ടത്തോട് DNA ടെസ്റ്റിന് വേണ്ടി നമ്മൾ എന്താവണം, എത്തിക്കണം. അതല്ല എങ്കിൽ എന്താകും, അതിനുശേഷമാണെങ്കിൽ അത് ഉണങ്ങിപ്പോയിട്ടും അങ്ങനെ മിസ്സായും കാര്യങ്ങളൊക്കെ വളരെ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ 3-4 മണിക്കൂറിനുള്ളിൽ നമ്മളത് എന്താവണം, ഒന്നുള്ളെങ്കിൽ നമ്മൾ എന്താവണം, ഈ പറഞ്ഞ കാര്യങ്ങൾ തൂവലുകൾ, അതുപോലെ തന്നെ രക്തം, അതുപോലെ തന്നെ ഈ മുട്ടത്തോട്, ഇതൊക്കെ എന്താവാൻ നമുക്ക് കൊറിയർ അയച്ചുകൊണ്ട് എന്താവാം DNA ടെസ്റ്റ് നമുക്ക് വളരെ വലിയ സ്വകാര്യ സ്ഥാപനങ്ങളിൽ നമുക്ക് DNA ടെസ്റ്റ് നടത്താൻ കഴിയും. അതല്ലെങ്കിൽ നമുക്ക് നേരിട്ട് അവിടെ പോയിട്ട് കൊണ്ടും നമുക്ക് DNA ടെസ്റ്റ് നടത്താം. അതുപോലെ തന്നെ നമുക്ക് വെച്ചാൽ വലിയ സ്വകാര്യ സ്ഥാപനങ്ങളൊക്കെ പോയി നമുക്ക് അങ്ങനെ കൊറിയറൊക്കെ അയച്ചു കൊടുത്താൽ തന്നെ നമുക്ക് എന്താകും, വളരെ പെട്ടെന്ന് വളരെ കുറച്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് എന്താകും, DNA ടെസ്റ്റിന്റെ വിവരങ്ങൾ നമുക്ക് ലഭിക്കും. അതിന്റെ സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ പല ആളുകളും ഡിജിറ്റലായിട്ട് ലഭിക്കും. അതുപോലെ തന്നെ നോർമൽ സർട്ടിഫിക്കറ്റ് ഒക്കെ നമുക്ക് ലഭിക്കും. പല ബ്രീഡേഴ്സിനും ഇത് വളരെ ഈ സർട്ടിഫിക്കറ്റ് വളരെ നിർബന്ധമാണ്. കാരണം എന്താ വെച്ചാൽ ഒരു ബേർഡിനെ വിൽക്കുമ്പോൾ അതെന്താവും, ചിലപ്പോൾ അത് വാങ്ങുന്ന ആളെന്താവും ഇതിന്റെ DNA സർട്ടിഫിക്കറ്റ് ചോദിക്കും. അപ്പൊ അത് കൈവശം ഉണ്ടായിരിക്കാൻ നിർബന്ധമാണ്. DNA ടെസ്റ്റിംഗ് ആണ് തത്ത ഇനങ്ങളിലൊക്കെ ജെൻഡർ ഐഡന്റിഫിക്കേഷന് വേണ്ടി ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ ആണാണോ പെണ്ണാണോ എന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന 100% മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു രീതി എന്നുള്ളത്. മറ്റേ എൻഡോസ്കോപ്പി രീതി എന്നും പറയുമ്പോൾ അതിന് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത് ഇന്ന് പ്രചാരത്തിൽ ഇല്ലാത്തതും. അപ്പോൾ ഇന്ന് പല ആളുകളും ഉപയോഗിക്കുന്നത്, പല ബ്രീഡർമാർ ഉപയോഗിക്കുന്നത് DNA ടെസ്റ്റിംഗ് തന്നെയാണ്. അപ്പൊ ഈ 2 രീതികളാണ് ഇന്ന് അലങ്കാര പക്ഷികളിൽ ലിംഗനിർണയത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. അത് തന്നെ DNA ടെസ്റ്റിംഗ് ആണ് ഇന്ന് പ്രചാരത്തിലുള്ളതും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഒരുപോലെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തെ വളരെ ഇൻഫോർമേറ്റീവായ വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലുകൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയി കാണുന്നവരേക്കും ബൈ, സീ യു.